ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റാണ്. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലത്തെ തെർമോക്കോളാണ്. തെർമോക്കോളിൽ കോമ്പസ് വെച്ച് ഒരു സർക്കിൾ വരച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സൈഡെല്ലാം ഇതുപോലെ കട്ട് ചെയ്ത് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. ഈ വലിയ സർക്കിളിനകത്ത് ഞാൻ ഇതുപോലെ ഒരു ചെറിയ സർക്കിളിലൂടെ വരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതിൻ്റെ നടുഭാഗത്തായിട്ട് ഇതുപോലെ ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സാൻഡ് പേപ്പർ ഉപയോഗിച്ചിട്ട് നല്ല രീതിക്ക് ഷേപ്പ് ചെയ്തെടുക്കണം. ആദ്യം ഞാൻ ഇതിൻ്റെ സൈഡാണ് ഷേപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് മൊത്തത്തിൽ ചെയ്തെടുത്തതിന് ശേഷം ഞാൻ സാൻഡ് പേപ്പർ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ നടുഭാഗം ഷേപ്പ് ചെയ്തെടുക്കണം. ഞാൻ മൊത്തം 3 എണ്ണമാണ് ഇതുപോലെ ചെയ്തെടുത്തിട്ടുള്ളത്. അടുത്ത് നമുക്ക് വേണ്ടത് പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആണ്. പ്ലാസ്റ്റർ ഓഫ് പാരീസിലോട്ട് വെള്ളവും ഗ്ലൂവും ഞാൻ ഇതുപോലെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ എന്താണ് ചെയ്തെടുക്കാൻ പോകുന്നതെന്ന് മനസ്സിലായോ? ഇതൊരു ഡോണട്ടാണ്. ഇനി ഓരോന്നായിട്ട് ഇതിനെ ഇതുപോലെ പ്ലാസ്റ്റർ ഓഫ് പാരീസിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കണം. ഇതുപോലെ ഒരു ഭാഗം ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് വീണ് ചെയ്തെടുക്കണം. എന്നിട്ട് ഞാൻ ഇതിനെ ഒരു കമ്പിയിലോട്ട് ഇതുപോലെ കുത്തിയെടുത്തിട്ടുണ്ട്. ഇതിനൊരു അരമണിക്കൂർ ഉണങ്ങാൻ വെച്ചതിന് ശേഷം ഒന്നും കൂടി പ്ലാസ്റ്റർ ഓഫ് പാരീസ് മുക്കിയെടുത്തതിന് ശേഷം ഒരു 7-8 മണിക്കൂർ വീണ്ടും ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കണം. ഞാനിപ്പോൾ ഇത് പിറ്റേ ദിവസമാണ് എടുത്തിട്ടുള്ളത്. രാത്രി മുഴുവനായിട്ട് ഉണങ്ങാൻ വെച്ചിരുന്നു. എന്നിട്ട് അതിൻ്റെ പുറം ഇതുപോലെ സാൻഡ് പേപ്പർ ഉപയോഗിച്ചിട്ട് പൊങ്ങിയിരിക്കുന്ന ഭാഗമൊക്കെ ഇതുപോലെ ക്ലീൻ ആക്കി എടുക്കണം. ഈ ഒരു ഭാഗം പ്ലാസ്റ്റർ ഓഫ് പാരീസ് നല്ല വൃത്തി ഉണങ്ങിയതിന് ശേഷമേ ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഇതിൽ നിന്ന് ഇങ്ങനെ അടർന്നു വരും. അതിനുശേഷം ഞാൻ ഇതിൽ മൊത്തത്തിലൊന്ന് വൈറ്റ് കളർ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ കളർ നല്ല ഉണങ്ങിയതിന് ശേഷം ഞാൻ പെൻസിൽ വെച്ചിട്ട് ഇതുപോലെയും കൂടി ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരച്ചെടുത്തിട്ടുള്ളത് ചോക്ലേറ്റൊക്കെ ഒഴുകി ഇറങ്ങുന്ന രീതിക്ക് ആ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അടുത്ത് ഞാൻ ഈയൊരു കളർ എടുത്ത് ഇതിൻ്റെ താഴ്ഭാഗം ഇതുപോലെ കളർ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം മൊത്തത്തിൽ ഞാൻ ഇതുപോലെ കളർ ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത് ഞാൻ ഈ ഒരു കളർ എടുത്ത് ക്രീമിൻ്റെയും ചോക്ലേറ്റിൻ്റെയൊക്കെ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒഴുകി വരുന്നൊരു രീതിക്കാണ് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് ബാക്കി ഭാഗം മൊത്തത്തിൽ ഇതുപോലെ കളർ ചെയ്തെടുക്കണം. അടുത്ത് ഞാൻ ഈ ഒരു കളറാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഞാൻ 3 എണ്ണവും ഇതുപോലെ കളർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനൊരു ചോക്ലേറ്റിൻ്റെ കളറാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അടുത്ത് ഞാൻ ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ സ്പ്രിങ്കിൾസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് ക്ലേ വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഓരോന്ന് ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അടുത്ത് ഞാൻ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് തെർമോക്കോള് സാൻഡ് പേപ്പർ വെച്ചിട്ട് വരയ്ക്കുമ്പോഴത്തേക്ക് കിട്ടുന്ന ആ പൊടിയാണ്. അതിലോട്ട് ഞാൻ കളറ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഗ്ലൂ ഇട്ട് കൊടുത്തതിന് ശേഷം പൊടി ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്പ്രിങ്കിൾസ് ചെയ്തെടുക്കുന്നതിനെ കഴിഞ്ഞ് എളുപ്പമാണ് ഇത് ചെയ്തെടുക്കാൻ. അടുത്ത് ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലത്തെ ഷുഗർ ബോൾസ് ആണ്. ഇത് ക്ലേ വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതും കൂടി ഞാൻ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഇല്ലാതെയും ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. തെർമോക്കോൾ ഇതുപോലെ ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം കളർ ചെയ്തിട്ട് ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്താൽ മതി. ഇത് ടേബിൾ ഡെക്കോറായിട്ട് ഉപയോഗിക്കാം. ഇതിപ്പോൾ കണ്ടാൽ നമ്മൾ ശരിക്കും കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഡോണട്ട് പോലെ ഇല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്താലേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ സാധിക്കൂ.